രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, प्रणाम माताजी. हरे कृष्णा. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाखया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. आन्द्राकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथाधामधाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അധ്യായം 6 ധ്യാന യോഗം. ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെയാ സംസാരിച്ചത്? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മുടെ കർമ്മഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഭക്തിയോടുകൂടി കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഓർമ്മയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരും മിണ്ടുന്നില്ലല്ലോ ഒന്ന്. ഇന്നലെ മറ്റേ കർമ്മയോഗ അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നതാണ്. കർമ്മം ചെയ്യണമെന്നും കർമ്മം ഉപേക്ഷിക്കണമെന്നും പറഞ്ഞു. പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. തത്വം, രജോ, തമോ. പിന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഇതിലേതാണ് പറഞ്ഞു. ക്ലിയർ ആവുന്നില്ലേ മാതാജി? ഭഗവത്ഗീതയിലെ ശാന്തി മന്ത്രം പറഞ്ഞു. ശാന്തി മന്ത്രം അറിയോ? ആർക്കെങ്കിലും കാണാതെ ചൊല്ലാൻ അറിയാമോ? ശാന്തി മന്ത്രം പറഞ്ഞില്ലേ നമ്മള് ഭഗവത്ഗീതയിലെ ശാന്തി മന്ത്രമാണ്. ഭോക്താരം യജ്ഞദത്തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്നത്തെ നമ്മുടെ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ജ്ഞാനയോഗത്തെ പറ്റിയിട്ടാണ് പറയുന്നത്.
നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ഓരോ യുഗത്തിലും ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ മാർഗങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതില് സത്യയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു ധ്യാനയോഗം. എന്നാൽ കലിയുഗത്തിൽ നമുക്കത് പ്രാക്ടിക്കലാണോ? ഒരിക്കലും സാധ്യമല്ല. കാരണം ഈ ധ്യാനയോഗത്തിന് ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും. കലിയുഗത്തിലെ ജനങ്ങൾക്ക് ആയുസ് വളരെ കുറവാണ്. മാക്സിമം 100 വർഷം വരെ ആയുസ്സുള്ളൂ. അതുകൊണ്ട് നമുക്ക് ധ്യാനയോഗം എന്ന് പറയുന്നത് ഈ കലിയുഗത്തില് അതൊട്ടും പ്രാക്ടിക്കൽ അല്ല. പക്ഷെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്, അർജുന ഇതുപോലെ ധ്യാനയോഗം വഴിയും എന്നെ സാക്ഷാത്കരിച്ച ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ധ്യാനയോഗത്തെ പറ്റിയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണ്, ഭഗവത്ഗീതയുടെ ഏതെങ്കിലും ഒരധ്യായം, ആ ഒരധ്യായം മാത്രം പാരായണം ചെയ്യുകയാണെങ്കിൽ ആ മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ പൊറുക്കുന്നു. അപ്പൊ നമ്മളൊക്കെ ഒരധ്യായം പാരായണം ചെയ്യുമ്പോ ഇത്രയും ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ ദിവസവും ഓരോ അധ്യായം വെച്ചിട്ട് നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും? നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് വാസം നമുക്ക് ഇപ്പൊ തന്നെ ഉറപ്പിക്കാം. കാരണം ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്നത്, അതുപോലെ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത്, അവിടെയൊക്കെ ഭഗവാന്റെ സാമീപ്യം ഉണ്ടായിരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലെ 1ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സസന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്? യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത് ആരാണ്? അതാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് സന്യാസി ആവണമെന്നുണ്ടെങ്കിൽ വീട് വിട്ടു പോകണമെന്നോ, കാട്ടിൽ പോകണം, അല്ലെങ്കിൽ കാഷായം ധരിക്കണം, രുദ്രാക്ഷം ധരിക്കണം, കമണ്ടലു വേണം, ഇതൊന്നുമില്ല. സന്യാസി ആവാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയാണ്, സന്യാസി ആവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നീ കാട്ടിലും പോകണ്ട, നീ കാഷായം ധരിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. പിന്നെ എന്ത് ചെയ്താൽ മതി? നീ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ നിനക്ക് സന്യാസത്തിൽ എത്താം. അതെങ്ങനെ? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, ഈ കർമ്മം ചെയ്യുമ്പോ എനിക്ക് ഈ ഗുണം കിട്ടണം അങ്ങനെ ചിന്തിക്കാതെ, ആ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഇതെന്റെ കടമയാണ്, ഇതെന്റെ കർത്തവ്യമാണ് എന്ന ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ആളാണ് സന്യാസി. അതിന് തന്നെയാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ രുദ്രാക്ഷമൊക്കെ ധരിച്ച് എല്ലാം വീടും കുടുംബവും കർമ്മങ്ങളും എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് പോകുന്ന ആ സന്യാസി ഉണ്ടല്ലോ, അതല്ല യഥാർത്ഥ സന്യാസി. അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. എന്താണ് ഈ അഗ്നിഹോത്രം എന്ന് പറയുന്നത്? പണ്ടൊക്കെ ഗൃഹസ്ഥന്മാര് വീട്ടിൽ അനുഷ്ഠിച്ചിരുന്ന ഒരു കർമ്മമാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. രാവിലെ എല്ലാ ഗൃഹസ്ഥന്മാരും അനുഷ്ഠിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവര് ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് കടക്കുമ്പോ പിന്നെ കർമ്മം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, സന്യാസം എടുത്തല്ലോ. അപ്പൊ അവര് ഈ അഗ്നിഹോത്രം അവർക്ക് പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതാ ഭഗവാൻ പറയുന്നത്, അങ്ങനെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ പിന്നെ സ്വന്തം കടമ ചെയ്യാതെ കർമ്മം ചെയ്യാതെ നടക്കുന്നവനോ അവനോ അല്ല യഥാർത്ഥ സന്യാസി. യഥാർത്ഥ സന്യാസി എന്ന് പറഞ്ഞാല് കർമ്മം ചെയ്യണം, പക്ഷെ എന്തിനു ഉപേക്ഷിക്കണം? കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കണം. ആ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഇതെന്റെ കടമയാണ്, ഇതെന്റെ ധാർമ്മിക ബാധ്യതയാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ്, അവനാണ് യഥാർത്ഥ സന്യാസി. അവനെയാണ് നമ്മള് യോഗി എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ കണ്ടിട്ടുണ്ടാവും യോഗ. ഇതാണോ നമ്മൾ യോഗ എന്ന് പറയുന്നത്? ഇതിന് യോഗ എന്ന് പറയാൻ പറ്റുമോ? എന്താണ് യോഗ എന്ന വാക്കിന്റെ അർത്ഥം? എന്താണ് യോഗ എന്ന് വെച്ചാൽ? എന്താ? നമ്മൾ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുക, അതായത് ഭഗവാനുമായിട്ട് നമ്മളെ ഒന്നിപ്പിക്കുക, നമ്മളെ ഭഗവാനിലേക്ക് ഒന്നിപ്പിക്കുന്ന അതെന്താണോ അതിനെയാണ് നമ്മൾ യോഗ അല്ലെങ്കിൽ യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനെ കർമ്മങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ഭഗവാനുമായിട്ട് നമ്മൾ ഒന്നിപ്പിക്കുന്ന കർമ്മങ്ങളാണോ ഈ ചെയ്യുന്നത്? ഇതിന് നമുക്ക് യോഗ എന്ന് പറയാൻ പറ്റില്ല. ഇതെന്താണ്? ഇത് ശരീരത്തിന് പീഡനങ്ങൾ നൽകിക്കൊണ്ട് ചെയ്യുന്ന വ്യായാമങ്ങൾ, എക്സസൈസ് ചെയ്യുന്നു. ശരീരത്തിന് ഭംഗിയിൽ നിലനിർത്താനും അങ്ങനെ ശരീരത്തിന് പീഡനങ്ങൾ നൽകിക്കൊണ്ട് ചെയ്യുന്ന ആ വ്യായാമങ്ങളാണ് ഇതൊക്കെ. ഗോട്ട് യോഗ, പിന്നെ ചെയർ യോഗ, ഇങ്ങനെ ഒരുപാട് യോഗകൾ. അതുപോലെ നമുക്ക് മാർക്കറ്റിൽ പോയാൽ യോഗ എന്ന് പറഞ്ഞിട്ട് പല ബുക്കുകൾ കിട്ടും. കുട്ടികൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള യോഗകളുണ്ട്, പ്രഗ്നൻസി ടൈമിലുള്ള യോഗകളുണ്ട്, ഫിസിക്കൽ ഹെൽത്തിന്, മെന്റൽ ഹെൽത്തിന്, അങ്ങനെ പല തരത്തിലുള്ള യോഗകളും ബുക്കുകളും നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷെ ഇതിനെ നമുക്ക്
യോഗ എന്ന് പറയാൻ പറ്റുമോ? ഇതിനെ യോഗ എന്ന് പറയും, ആധുനിക യുഗത്തിൽ നമ്മൾ ഇതിനെ യോഗ എന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിലുള്ള യോഗ എന്താണ്? നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ പറഞ്ഞല്ലേ, യഥാർത്ഥത്തിലുള്ള യോഗ എന്ന് പറഞ്ഞാല് നമ്മളെ എന്താണോ ഭഗവാനിലേക്ക് ഒന്നിപ്പിക്കുന്നത്, ഭഗവാനുമായിട്ട് നമ്മളെ ഒന്നിപ്പിക്കുന്ന എന്താണോ അതിനെയാണ് നമ്മള് യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നത് നമുക്ക് കർമ്മയോഗത്തിലൂടെ ഭഗവാനുമായിട്ട് ഒന്നാവാം, നമുക്ക് ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തി യോഗം, അങ്ങനെ നമുക്ക് ഭഗവാനുമായിട്ട് ഒന്നാവാം. അതിനെയാണ് യോഗ എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് ഫിസിക്കൽ എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം എന്നേ പറയാൻ പറ്റുള്ളൂ. അതിലെ അഷ്ടാംഗ യോഗയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. അഷ്ടാംഗം പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലേ, അതിലെ 8 അംഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. 8 സ്റ്റെപ്പ് എന്തൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. യമം എന്ന് പറഞ്ഞാല് ചെയ്യാൻ പാടാത്ത കാര്യങ്ങളുണ്ട്, അത് ചെയ്യാതിരിക്കുക. നിയമം എന്ന് പറഞ്ഞാല് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്, അതിനെ നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ ആസനം, ധ്യാനം ചെയ്യുന്നതിന് മുമ്പ് ഇരിക്കേണ്ട, എവിടെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം, ഏത് പോസിൽ ഇരിക്കണം, അതാണ് ആസനം. പിന്നെ പ്രാണായാമം, അതായത് പ്രാണവായുവിനെ നിയന്ത്രിക്കുക. പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കല്. ധാരണ എന്ന് വെച്ചാല് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഭഗവാനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് അടുത്ത സ്റ്റെപ്പ് ധ്യാന. അപ്പോഴേ നമ്മൾ ധ്യാനം തുടങ്ങുന്നുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ ധ്യാനം ചെയ്ത് അവസാനം അതിന്റെ എൻഡ് സ്റ്റേജ് ആണ് എന്ത്? സമാധി. സമാധി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും പൂർണ്ണമായിട്ടും ഭഗവാനിൽ കേന്ദ്രീകരിച്ച ഒരവസ്ഥ. ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ചുറ്റുപാട് നടക്കുന്നത് എന്താണ് അതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. മഴ വരുന്നു, വെയിൽ വരുന്നു, രാത്രിയും പകലും മാറി മാറി പോകുന്നു, ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ? ആ ഭഗവാനില് മനസ്സ് പൂർണ്ണമായിട്ട് ലയിച്ചു കഴിഞ്ഞു, ഭഗവാനുമായിട്ട് ഒന്നായിരിക്കുന്ന ആ അവസ്ഥ, അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുർ ആത്മൈവാരിഭുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ ഒരു മനുഷ്യന്റെ ബന്ധുവും ശത്രുവും ആരാണെന്ന് ഇവിടെ പറയുന്നത്? നമ്മുടെ അയൽക്കാരോ നമ്മുടെ വീട്ടുകാരോ ഒന്നുമല്ല. നമ്മുടെ ശരിക്കുള്ള നമ്മുടെ ശത്രു ആരാണ്? നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രു. ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അർജുന, നിന്റെ യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് നിന്റെ മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സ് എങ്ങനെ നമുക്ക് ശത്രുവാകും? മനസ്സ് എങ്ങനെ നമ്മുടെ ബന്ധുവാകും? നമ്മുടെ ശത്രുവും ബന്ധുവും നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പൊ ആ മനസ്സിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ? ആ മനസ്സ് ബന്ധുവായിട്ടും ശത്രുവായിട്ടും നിൽക്കും. അപ്പൊ നമുക്കറിയില്ല ഇപ്പൊ ബന്ധുവാണോ ശത്രുവാണോ എന്ന്. പിന്നെ നമുക്ക് എങ്ങനെയാ മനസ്സിനെ വിശ്വസിക്കും? ആ മനസ്സ് വിഷയങ്ങളിൽ കുടുങ്ങുകയാണെങ്കിൽ എന്തായി? മനസ്സ് നമുക്ക് ശത്രുവായി. അതല്ല, ആ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട് വരികയാണെങ്കിലോ അതേ മനസ്സ് തന്നെ നമുക്ക് ബന്ധുവായിട്ടും ഭവിക്കും. അപ്പൊ മനസ്സിന് ബന്ധുവാവാനും പറ്റും, മനസ്സിന് ശത്രുവാവാനും പറ്റും. എങ്ങനെയാണ് മനസ്സ് ബന്ധുവായിട്ടും അല്ലെങ്കിൽ ശത്രുവായിട്ടും വരുന്നത്? നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ചിന്തകളെ കൊണ്ട് നമ്മുടെ മനസ്സിനെ, ഭഗവാൻ പറയുന്നത്, നീ നിന്റെ ചിന്തകളെ കൊണ്ട് നിന്റെ മനസ്സിനെ ഉദ്ധരിക്കണം. അങ്ങനെ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് നിനക്ക് ബന്ധുവാണ്. അതല്ല, നീ തരം താഴ്ന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നീ അതിനെ, ആ മനസ്സിനെ നിന്റെ ചിന്തകളെ കൊണ്ട് തന്നെ നീ അതിനെ തരം താഴ്ത്തി കൊണ്ടുവരികയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അത് നിനക്ക് ശത്രുവായിട്ടും ഭവിക്കും. അപ്പൊ ഒരേ മനസ്സ് തന്നെ ബന്ധുവായിട്ടും ശത്രുവായിട്ടും ഭവിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ അഗ്നിയുടെ കാര്യം എടുക്കാം. അഗ്നി നമുക്ക് നല്ലതും ചെയ്യും, അതുപോലെ ദോഷവും ചെയ്യും. നമുക്ക് ഭഗവാന് ആരതി ചെയ്യണം, ദീപം കത്തിക്കണം, അതിനൊക്കെ അഗ്നി വേണം അല്ലെ? അതുപോലെ നമുക്ക് ഭഗവാന് ഭോഗം ഉണ്ടാക്കണം, പ്രസാദം വെക്കണമെങ്കിൽ അതിനും അഗ്നി വേണം. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ അഗ്നി നമുക്ക് നല്ലതാണ്. എന്നാൽ ഈ അഗ്നി തന്നെ വീട് കത്തിക്കുന്നു, വാഹനങ്ങൾ കത്തിക്കുന്നു, ആളുകളെ തന്നെ കത്തിക്കുന്നു. അപ്പൊ ആ അഗ്നി എന്തായി? ശത്രുവായി മാറി നമുക്ക്. അപ്പൊ ഒരു കാര്യം നമ്മൾ അതിനെ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത്, ആ ഉപയോഗത്തിനനുസരിച്ചിട്ടാണ് അത് നല്ലതാണോ ചീത്തയാണോ, അത് നമുക്ക് ബന്ധുവാണോ ശത്രുവാണോ എന്ന് വരുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളൊക്കെ അനുസരിച്ചിട്ടാണ് ഈ മനസ്സ് നമ്മുടെ ബന്ധുവാണോ അതോ ശത്രുവാണോ വരുന്നത്. അപ്പൊ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് നല്ല കാര്യങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഭഗവാനുമായിട്ട് ഒന്നാക്കാൻ, ഭഗവാനുമായിട്ട് ചേർത്താൻ ആ ഭഗവാനിലേക്ക് ഒന്നിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. അങ്ങനെയായാൽ നമ്മുടെ മനസ്സ് ബന്ധുവായി, നമ്മുടെ മനസ്സ് ഉദ്ധരിച്ചു. ആ മനസ്സുകൊണ്ട് പിന്നെ നമുക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകാം. അതല്ല, നമ്മുടെ മനസ്സിൽ വരുന്നതൊക്കെ നീചമായ കാര്യങ്ങളാണ്, വളരെ തരം താഴ്ന്ന കാര്യങ്ങളാണ്, തരം താഴ്ന്ന ചിന്തകളൊക്കെ ആണെന്നുണ്ടെങ്കിലോ
നമ്മളെല്ലാത്തിലും ന്യൂനത കണ്ടുപിടിക്കുകയാണെങ്കിലോ അപ്പൊ എന്ത് സംഭവിച്ചു? നമ്മുടെ മനസ്സ് നമ്മളെ അധമ ലോകങ്ങളിലേക്ക് എത്തിക്കും, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തിക്കില്ല. അപ്പൊ ആ മനസ്സ് നമ്മുടെ ബന്ധുവായിട്ടും അതേ സമയം തന്നെ അതേ മനസ്സ് ശത്രുവായിട്ടും ഭവിക്കും. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, അർജുന നിന്റെ ശത്രു ആരാണ്? നിന്റെ മനസ്സ് തന്നെയാണ്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ ഉപനിഷത്തിലുള്ള ഒരു മന്ത്രാണ്. ആ മനസ്സ് തന്നെയാണ് മനുഷ്യന്റെ സുഹൃത്തും മനുഷ്യന്റെ ശത്രുവും. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമ ശത്രുവുമായിരിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞത് അത് തന്നെ ഭഗവാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാണ്, മനസ്സിനെ ജയിച്ചവന് മനസ്സ് സുഹൃത്താണ്, എന്നാൽ മനസ്സിനെ ജയിക്കാൻ കഴിയാത്തവനോ അവന് മനസ്സ് ശത്രു തന്നെയായിരിക്കും. അങ്ങനെ മനസ്സിനെ ജയിച്ച് മനസ്സിനെ കീഴടക്കിയവന് അയാൾ എങ്ങനെയായിരിക്കും? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഹോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ മനസ്സിനെ കീഴടക്കിയ ഒരാളാണെങ്കിൽ, ആ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്തിയ ആ ആളാണെങ്കിൽ അവൻ ശാന്തി നേടി. അവന് പിന്നെ വേറെ ദുഃഖങ്ങളില്ല, ഭൗതിക ലോകത്ത് വേറെ ദുഃഖങ്ങളില്ല. അവൻ ശാന്തി നേടി, അവൻ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ തണുപ്പോ ചൂടോ സുഖോ ദുഃഖോ മാനം അപമാനം എല്ലാം ഒരുപോലെ തന്നെ. സുഖം വന്നാലും ആൾക്ക് അതില് ഓവറായിട്ട് സന്തോഷിക്കില്ല, എന്നാൽ ദുഃഖം വന്നു കഴിഞ്ഞാൽ അതില് ദുഃഖമില്ല. ആരെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല. ഇനി അതല്ല പുകഴ്ത്തി പറഞ്ഞാലോ അതിൽ അദ്ദേഹം വീണു പോകൂല. അങ്ങനെ അതായത് അദ്ദേഹം പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു, അദ്ദേഹം ശാന്തി നേടി, അദ്ദേഹം ആത്മസാക്ഷാത്കാരം നേടി. ആ ആൾക്ക് തണുപ്പാവട്ടെ ചൂടാവട്ടെ വേറെ എന്ത് ദ്വന്ദ്ങ്ങളാവട്ടെ ആ ദ്വന്ദ്ങ്ങളിലൊന്നും അദ്ദേഹം വീണു പോവില്ല എന്നാണ് പറയുന്നത്. ഈ സ്ലൈഡിൽ നമ്മൾ കാണുന്നത് ഹരിദാസ് ഠാക്കൂറിനാണ്. ഹരിദാസ് ഠാക്കൂർ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു ആചാര്യനാണ് ഹരിദാസ് ഠാക്കൂർ. ഇദ്ദേഹം ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു. ഈ മുസ്ലിം കുടുംബത്തിലായിരുന്നിട്ടും അദ്ദേഹം ദിവസവും ഹരിനാമം ജപിക്കും. എത്ര വട്ടം? നമ്മളെ പോലെ ഒന്നല്ല, 3 ലക്ഷം. ഒരു ദിവസം 3 ലക്ഷം തവണയാണ് അദ്ദേഹം ഹരിനാമം ജപിച്ചിരുന്നത്. ഇദ്ദേഹം ആരാണെന്നറിയോ? നമ്മൾ ഇന്നലെ ഒരു കഥ പറഞ്ഞിരുന്നില്ലേ, ബ്രഹ്മവിമോഹൻ ലീല. ബ്രഹ്മാവ് കുട്ടികളെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഭഗവാനെ മോഹിപ്പിക്കുന്ന ആ ഒരു ഇത് പറഞ്ഞിട്ട്, ഭഗവാനെ മോഹിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ബ്രഹ്മാവ് തന്നെ മോഹിച്ചു പോയി. അങ്ങനെ ദ്വാപര യുഗത്തില് ഭഗവാനെ സംശയിച്ചു എന്നൊരു തെറ്റ് ചെയ്തു. ആര്? ഹരിദാസ് ഠാക്കൂർ. ബ്രഹ്മാവ് ഭഗവാനെ സംശയിച്ചു ബ്രഹ്മാവ്. അതുകൊണ്ട് കലിയുഗത്തില് ബ്രഹ്മാവിന് മുസ്ലിം കുടുംബത്തിൽ ജനിക്കേണ്ടി വന്നു. അതാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് ജനിച്ചത്. പക്ഷെ എന്താണ്, ഭക്തനായിരുന്നു. അങ്ങനെ 3 ലക്ഷം തവണയൊക്കെ ദിവസവും ഹരിനാമം ജപിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം ഉറങ്ങുമായിരുന്നുള്ളൂ. അപ്പൊ അവിടുത്തെ നവാബിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ, മുസ്ലിം കുടുംബത്തിലുള്ള ആള് ഹരിനാമം ജപിക്കുക, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ഇയാളുടെ ജപം മുടക്കണം, ഇത് നിർത്തണം എന്ന് വെച്ചിട്ട് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു വേശ്യ സ്ത്രീനെ പറഞ്ഞയക്കും. എന്നിട്ട് ആ സ്ത്രീ വന്നിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് വന്നിട്ട് പറയും, ഇന്ന് നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കണം എന്ന് പറയും. ഹരിദാസ് ഠാക്കൂർ എതിർത്തൊന്നും പറയില്ല, പറയും അവിടെ ഇരുന്നോളൂ, പക്ഷെ ഞാനൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ഞാൻ ദിവസവും 3 ലക്ഷം തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. അത് ജപിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എന്തെങ്കിലും ചെയ്യൂ. അതുകൊണ്ട് എന്റെ ജപം കഴിഞ്ഞിട്ടില്ല, അത് കഴിയുന്നത് വരെ നീ ഇവിടെ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ വേശ്യാസ്ത്രീ സമ്മതിച്ചു, അവരവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഹരിദാസ് ഠാക്കൂർ എന്ത് ചെയ്തു, ജപം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ജപം കഴിഞ്ഞപ്പോ ഈ നേരം പുലർന്നു. അപ്പൊ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഇന്ന് സമയമില്ല, ഇന്ന് നേരം പുലർന്നു, നീ പോയിട്ട് നാളെ വാ എന്ന് പറഞ്ഞു. ആ സ്ത്രീ പോയി. പിറ്റേ ദിവസം ആ സ്ത്രീ വന്നു. അപ്പോഴും ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ ജപം കഴിഞ്ഞിട്ടില്ല, നീ ഇവിടെ വെയിറ്റ് ചെയ്യണം. അന്നും ഹരിദാസ് ഠാക്കൂർ ദിവസം മുഴുവൻ ജപിച്ചു. ഈ സ്ത്രീ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ശ്രവണം, അവിടെ ശ്രവണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലേഡി അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നും നേരം പുലർന്നു, അവര് പോയി. 3-ാം ദിവസം വന്നു. 3-ാം ദിവസം ഇതുപോലെ തന്നെ ഹരിദാസ് ഠാക്കൂർ ജപിച്ചുകൊണ്ടിരുന്നു. ആ സ്ത്രീ ജപം മുഴുവൻ കേട്ടു. പിറ്റേ ദിവസമായി ആ സ്ത്രീ പറഞ്ഞു, അങ്ങനോട് ക്ഷമിക്കണം, ഞാൻ തെറ്റാണ് ചെയ്തത്, അങ്ങയെ എന്നെ നവാബാണ് അയച്ചത്, അങ്ങയെ മാനം കെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നെ അയച്ചത്, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം, എനിക്ക് ദീക്ഷ തരണം എന്ന് പറഞ്ഞിട്ട് ശരണം പ്രാപിക്കുകയാണ് ഹരിദാസ് ഠാക്കൂറിനെ. എന്നിട്ട് ഹരിദാസ് ഠാക്കൂർ ആ സ്ത്രീക്ക് ഹരിനാമം പറഞ്ഞു കൊടുത്തു.
അവർക്ക് ദീക്ഷ കൊടുത്തു. അതുപോലെ അവര് ചീത്ത വഴികളിലൂടെ കുറെ സമ്പാദ്യമൊക്കെ ഉണ്ടായിരുന്നു. ആ സമ്പാദ്യം മുഴുവൻ ദാനം എല്ലാവർക്കും ദാനം കൊടുത്തിട്ട് അവർക്ക് ഹരിനാമം കൊടുത്തു. അങ്ങനെ ആ ശ്രവണത്തിലൂടെ ഹരിദാസ് ഠാക്കൂറിന്റെ ജപിക്കുന്നത് കേട്ട് ആ ശ്രവണത്തിലൂടെ ആ സ്ത്രീക്ക് ഭക്തി കിട്ടി. അപ്പൊ ഒരു ഭക്തന്റെ വാല്യൂ നമ്മൾ പറയുന്നത് ആ ഹരിദാസ് ഠാക്കൂർ ജപിക്കുന്നത് കേട്ടിട്ടാണ് ആ സ്ത്രീക്ക് ആ ഭക്തിയുടെ ഒരു ബീജം കിട്ടിയത്. അങ്ങനെ 3 ദിവസം കണ്ടിന്യൂസ് കേട്ടപ്പോ എന്തായി, അവന്റെ പൊട്ട സ്വഭാവം എല്ലാം മാറി. അവരും ഒരു ഭക്തിയായിട്ട് മാറി. ജ്ഞാന വിജ്ഞാന ത്രിത്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാസ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. ജ്ഞാനം കൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കുക. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ എന്തൊരു അറിവാണോ നമ്മൾ നേടിയത്, ആ അറിവ് നേടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം ജ്ഞാനം, നമ്മൾ ജ്ഞാനം നേടി. പക്ഷെ ആ ജ്ഞാനം എപ്പോഴാ വിജ്ഞാനാവുന്നത്? ആ ജ്ഞാനം നമ്മളിപ്പോ ഒരു കാര്യം അറിഞ്ഞത് കൊണ്ട് മാത്രം ആയില്ല, അത് നമ്മള് പാലിക്കണം, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം, അത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം. നമ്മൾ എന്തൊരു ജ്ഞാനമാണോ നേടിയത് ആ ജ്ഞാനത്തെ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ പറയാം നമ്മള് വിജ്ഞാനം, അവനുള്ളവരെ വിജ്ഞാനി എന്ന് പറയും. അങ്ങനെ ജ്ഞാനം കൊണ്ടും വിജ്ഞാനം കൊണ്ടും അങ്ങനെ ഭഗവാനെ സാക്ഷാത്കരിച്ച ഒരാള് അദ്ദേഹം എന്തായിരിക്കും? എപ്പോഴും സംതൃപ്തനായിരിക്കും. ആ ആളെ നമുക്ക് യോഗി എന്ന് പറയാം. അയാൾ സ്ഥിതി ചെയ്യുന്നത് അഭൗതികതയിലാണ്. ഈ ഭൗതിക ലോകത്താണെങ്കിലും അയാള് ഈ ആത്മീയമായ ലെവലിലാണ് ജീവിക്കുന്നത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ തന്നെ. സ്വർണത്തിനോടും ആസക്തിയില്ല. കല്ലും മണ്ണും എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ആൾ സ്വർണവും കാണുന്നത്. കാരണം എന്താ? അദ്ദേഹത്തിന് ഭൗതികമായ ഒന്നിനോടും ആസക്തിയില്ല. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ ഈ ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല എന്നാ പറയുന്നത്. നമ്മളിപ്പോ PG എടുത്തിട്ടുണ്ടാവും, PhD എടുത്തിട്ടോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടോ, ഇതൊന്നും ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണല്ലോ. പക്ഷെ ഈ അത് പഠിച്ചത് കൊണ്ട് നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാവണമെന്നുണ്ടോ? നമ്മൾ എത്ര ഈ ഭൗതിക ലോകത്ത് നമ്മൾ എത്ര വലിയ ഡിഗ്രി എടുത്താലും നമുക്ക് ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ, നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിന് നമുക്ക് ഭഗവാന്റെ കാരുണ്യം വേണം. ഒരു ഭക്തനുമായിട്ട് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. ഭക്തന്റെ കാരുണ്യം കൊണ്ടേ നമുക്ക് ഭക്തിയില് മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവാനെ സേവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഭഗവാന്റെ ഭക്തരെ സേവിക്കുന്നതാണ്. അങ്ങനെ ഭക്തരെ സേവിക്കുന്നവർക്ക് ഭഗവാൻ പെട്ടെന്ന് ഭഗവാനെ അതായത് ഭഗവാന്റെ ഭക്തി ലഭിക്കും. കാരണം ഭഗവാനെ എപ്പോഴും പറയാറുണ്ട്, എന്താ, ഞാൻ അഹം ഭക്ത പരാധീനോ, ഞാൻ ഭക്തപരാധീനനാണ്. എന്നെ എവിടെ കാണാൻ പറ്റും? ഞാൻ എപ്പോഴും ഭക്തന്റെ ഹൃദയത്തിലാണ്, എന്റെ ഭക്തന്റെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. കാരണം ഭഗവാൻ ഭക്തപരാധീനനാണ്. ഭഗവാൻ ഭക്തി എല്ലാവർക്കും കൊടുക്കില്ല, എന്നാൽ മുക്തിയാണെങ്കിൽ ഭഗവാൻ എല്ലാവർക്കും കൊടുക്കും. എത്ര ശത്രുക്കളായാലും ഭഗവാനെ വധിക്കാൻ വന്ന ആളുകൾക്ക് പോലും ഭഗവാൻ മുക്തി കൊടുത്തിട്ടുണ്ട്, അല്ലെ? നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട്, ഭഗവാന്റെ ചെറുപ്പം തൊട്ടുള്ള കഥകൾ. പൂതന തൊട്ട് എത്ര അസുരന്മാര് വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ഭഗവാൻ മുക്തി കൊടുത്തു. പക്ഷെ ഭക്തി എല്ലാവർക്കും കൊടുക്കില്ല. കാരണം എന്താ? ആ ഭഗവാൻ ഭക്തന്റെ അടിമയാവും. അതുകൊണ്ട് ഭക്തി ഭഗവാൻ എല്ലാവർക്കും കൊടുക്കില്ല. പ്രഹ്ലാദന് ഭഗവാൻ ഭക്തി കൊടുത്തു, പക്ഷെ പ്രഹ്ലാദന്റെ അച്ഛന് ഭഗവാൻ ഭക്തി കൊടുത്തുവോ? ഇല്ല, ഭഗവാൻ മുക്തിയാണ് കൊടുത്തത്. അപ്പൊ ഭക്തി ഭഗവാൻ എല്ലാവർക്കും കൊടുക്കില്ല. ആ ഭക്തി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അതിന് ഭഗവാന്റെ കാരുണ്യം വേണം. കൃഷ്ണന്റെ കരുണ മൂലം മാത്രമേ നമുക്ക് ഭക്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു ഭക്തനെ ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഭക്തനെ സേവിച്ചാൽ മതി, ഭഗവാന്റെ കാരുണ്യം നമുക്ക് പെട്ടെന്ന് ലഭിക്കും. അത ശ്രീകൃഷ്ണ നാമാദി നഭവേഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവാത്പുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം
ഇത്യാദികളെയും അറിയാൻ കഴിയും. ഭക്തിരസാമൃത സിന്ധുവിലുള്ള ഒരു ശ്ലോകാണിത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഭൗതിക മാലിന്യങ്ങൾ പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാന്റെ ലീലകള് മനസ്സിലാവില്ല, ഭഗവാന്റെ നാമം അതിൽ രുചി നമുക്ക് കിട്ടില്ല, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഗുണം ഇതിനൊന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ നമുക്ക് എന്ത് വേണം? നമ്മള് ഭഗവാനെ സേവനം ചെയ്യണം. അങ്ങനെ ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള, ഭഗവാന്റെ ലീലകളുടെയും ഭഗവാന്റെ രൂപം, ഭഗവാന്റെ നാമം ഇതൊക്കെ അതീന്ദ്രിയമാണ്, അല്ല ഇന്ദ്രിയങ്ങൾക്കും അതീതമാണ്. ആ അതീന്ദ്രിയ ലീലകളുടെ സ്വഭാവം അത് നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭക്തി കൊണ്ട്, ഭഗവാനെ ഭക്തി സേവനം ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് അതിന് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്താമനസ്നതഃ ന ചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കം ഇല്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ യോഗിയാണെങ്കിൽ എന്ത് വേണം? എല്ലാം മിതമായിട്ട് വേണം. ഒരുപാട് ഭക്ഷിക്കുന്നവർക്ക് യോഗിയാവാൻ പറ്റില്ല. കാരണം എന്താ? ഒരുപാട് ഭക്ഷിച്ചു കഴിഞ്ഞാല് ഉറക്കം വരും. ഇനി വളരെ കുറച്ച് മാത്രം കഴിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിലോ അപ്പൊ ക്ഷീണം കാരണം അപ്പൊ നമുക്ക് ധ്യാനത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. ഇനി ഉറങ്ങുന്നില്ല, ആവശ്യത്തിന് ഉറക്കമില്ല, അവർക്കും സാധിക്കില്ല. അതല്ല, ആവശ്യത്തിലേറെ ഉറങ്ങുന്നുണ്ട്, അപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ തമോ ഗുണം വന്നു. അപ്പൊ ഇതെല്ലാം മിതമായിട്ട് കൊണ്ടുപോകണം. അതായത് ഭക്ഷണമാണെങ്കിലും ഉറക്കമാണെങ്കിലും ഒരു യോഗി ഭക്ഷണവും ഉറക്കവും കൺട്രോൾ ചെയ്യണം. അത് അധികമാവാനും പാടില്ല, എന്നാൽ അത് തീരെ കുറയാനും പാടില്ല. അതിനെ ഒരു ലെവലിൽ കൊണ്ടുപോകണം. ആയുർവേദത്തിൽ പറയുന്നുണ്ട്, ഒരു നേരം ഭക്ഷിക്കുന്നവൻ യോഗി, 2 നേരം ഭക്ഷിക്കുന്നവൻ ഭോഗി, 3 നേരം ഭക്ഷിക്കുന്നവനാണെങ്കിൽ രോഗി, 4 നേരം ഭക്ഷിക്കുന്നവനെയോ ദ്രോഹി. അങ്ങനെ പറയും. അപ്പൊ നമ്മള് ഭക്ഷണം കൺട്രോൾ ചെയ്യണം. അതായത് നമ്മൾ ആവശ്യത്തിന് കഴിക്കണം, എന്നുവെച്ചാൽ ആവശ്യത്തിലധികം കഴിക്കാനും പാടില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ യുക്തമായിട്ട്, അതായത് മതിയായത്, ആവശ്യത്തിന്, ആവശ്യാനുസരണം വേണം എല്ലാം. അതായത് എല്ലാം അധികമാവാനും പാടില്ല, എന്നാൽ എല്ലാം കുറയാനും പാടില്ല. ആഹാരം ആവട്ടെ, ഉറക്കാവട്ടെ, വിഹാരം, നമ്മുടെ പ്രവൃത്തികള്, നമ്മുടെ നടപ്പ്, ഇതെല്ലാം എങ്ങനെ വേണം? എല്ലാം ആവശ്യത്തിന് മിതമായ രീതിയിൽ എല്ലാം. അതായത് യോഗ പരിശീലനത്തിന് നമുക്ക് പുരോഗതി ഉണ്ടാകുന്ന രീതിയിൽ ഇത് പാടുള്ളൂ. യോഗത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള ഇത് ഭക്ഷണമായാലും ഉറക്കായാലും അത് യോഗത്തിന് തടസ്സം നിൽക്കുന്നതാണെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കണം. കാരണം നമുക്ക് ആവശ്യത്തിന് എത്ര വേണം അത് മാത്രം ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം. ഇതിനൊക്കെ എന്ത് വേണം? ഈ ആഹാരമായാലും ഭക്ഷണം കഴിക്കുന്നതും ഉറക്കവും ഒക്കെ അതൊരു യുക്തമായിട്ട് ഒരു പരിധിയിൽ നമുക്ക് നിർത്തിയാൽ മാത്രമേ നമുക്ക് അതിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതില് ആ യോഗയിൽ പുരോഗതി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? എല്ലാം എവിടെയും ഞാൻ കുടികൊള്ളുന്നു, അതായത് ഞാൻ എല്ലായിടത്തും ഉണ്ട്. തൂണിലായാലും തുരുമ്പിലായാലും എല്ലായിടെയും, ഈ പ്രപഞ്ചത്തിന്റെ എല്ലായിടത്തും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആള്, എല്ലാം എന്നിൽ അടങ്ങുന്നതായും എന്നിൽ ഈ പ്രപഞ്ചം മുഴുവനും അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന അവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവന് നഷ്ടപ്പെടുകയില്ല. അപ്പൊ പ്രഹ്ലാദൻ ഉണ്ടല്ലേ, പ്രഹ്ലാദൻ എന്ത് പറഞ്ഞു? ഭഗവാനിന്റെ എവിടെയാ നിന്റെ ഭഗവാൻ, എവിടെയാ നിന്റെ നാരായണൻ ചോദിച്ചപ്പോ എന്താ പറഞ്ഞ പ്രഹ്ലാദൻ? എന്റെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ഈ തൂണിലും തുറുമ്പിലും എല്ലായിടത്തും ഉണ്ട്. എന്നാ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് എന്ന് പറഞ്ഞു. ആ തൂണ് തകർത്തപ്പോ എന്തായി? അതിൽ നിന്ന് ഭഗവാൻ വന്നു. അപ്പൊ പ്രഹ്ലാദൻ ശുദ്ധ ഭക്തനായിരുന്നു, അദ്ദേഹത്തിന് മനസ്സിലായി ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ എല്ലായിടെയും കുടികൊള്ളുന്ന ഇതുപോലെ ഒരു ഭക്തൻ, അങ്ങനെ ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിലും അടങ്ങുന്നതായും കാണുന്നവന്, അവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കാരണം എന്താ? അവന്റെ കൂടെ എപ്പോഴും
ഭഗവാൻ ഉണ്ടായിരിക്കും, എപ്പോഴും ഭഗവാൻ അവനിൽ ഉണ്ടായിരിക്കും. എനിക്ക് അവന് നഷ്ടപ്പെട്ടു പോവില്ല. കാരണം എന്റെ ഓർമ്മയിൽ, എന്റെ ചിന്തയിൽ അവനെ കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് അവനെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. എന്റെ ചിന്തയിൽ എപ്പോഴും അവൻ ഉണ്ടായിരിക്കും. കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. കൃഷ്ണബോധം ഉദിച്ച ഒരു വ്യക്തി, ഒരു ഭക്തൻ, അദ്ദേഹത്തിന് ഭഗവാനെ എവിടെയും കാണാൻ സാധിക്കും. ഏത് തൂണിലായാലും ഏത് തുരുമ്പിലായാലും എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്തേ ജഗത്. അതായത് ഈ ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചത്. ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ ആരാണ്? ഈ കാണുന്ന എല്ലാം ഭഗവാന്റെയാണ്. അത് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ, എന്തൊക്കെ വന്നിട്ടുണ്ടോ, അതെല്ലാം എന്താണ്? ഭഗവാന്റെ ശക്തിയാണ്. ആ ശക്തിയിൽ നിന്നാണ് ഈ കാണുന്ന പ്രപഞ്ചവും ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള സകല ജീവാത്മാക്കളും സർവ്വ ചരാചരങ്ങളും, ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ളതെല്ലാം, അതെല്ലാം എവിടുന്ന് വന്നതാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ആവിഷ്കാരങ്ങളും ഭഗവാന്റെ ശക്തിയാണ്. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ഓർക്കും, കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ ഇത് ഓരോന്ന് കാണുമ്പോഴും അദ്ദേഹത്തിന് അറിയാം, ഇത് വന്നത് ഭഗവാന്റെ ശക്തിയാണ്, ഇത് ഭഗവാന്റെ ശക്തിയാണ്. അങ്ങനെ എല്ലാം കാണുമ്പോഴും ഭഗവാനെ ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കൃഷ്ണനെ കൂടാതെ ഒന്നിലും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ, ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥൻ. ആ ഭഗവാനില്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല. ഇതാണ് കൃഷ്ണബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്തസ്തൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എന്താ പറയുന്നത്? ഭഗവാനെ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. ഭഗവാനെ എങ്ങനെ കാണാൻ സാധിക്കുക? ആർക്കാ കാണാൻ സാധിക്കുക? ഭഗവാന്റെ ഭക്തർക്ക്. എങ്ങനെയുള്ള ഭക്തന്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, പ്രേമമാകുന്ന അഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൾക്ക്. അങ്ങനെ പ്രേമത്തോടു കൂടിയുള്ള ആ അഞ്ജനം കൊണ്ട് എഴുതിയ, അങ്ങനെ ആ കണ്ണുകൾ കൊണ്ട് നോക്കുന്ന ആ ഭക്തന് മാത്രമേ എന്നെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു കണ്ണ് വേണം ഭഗവാനെ കാണണമെങ്കിൽ. ആ ഭഗവാനെ ഞാൻ ഭജിക്കുന്നു. ഇത് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്ന ഒരു ശ്ലോകമാണ്. അങ്ങനെ ഭഗവാൻ ധ്യാനയോഗത്തെ പറ്റി പറഞ്ഞു കൊടുത്തു അർജുനന്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അർജുനൻ പറയാണ്, കൃഷ്ണ ഇതൊക്കെ ഞാൻ കേട്ടു, ഇതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട് കൃഷ്ണ, ഈ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് അർജുനൻ അടുത്ത് പറയുന്നത്. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്താ അർജുനൻ പറയുന്നത്? മനസ്സ് ചഞ്ചലമാണ്. ചഞ്ചലം ഹി മന കൃഷ്ണ, അല്ലയോ കൃഷ്ണ, ഈ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ചഞ്ചലമാണ്. അത് മാത്രല്ല, അത് പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങില്ല, ഒരിക്കലും വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ട്. ഞാൻ വേണമെങ്കിൽ ഈ കാറ്റിനെ പിടിച്ചു നിർത്താം, പക്ഷെ ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ, ഈ മനസ്സിനെ പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല കൃഷ്ണ എന്ന് പറയാണ്. മനസ്സിന്റെ സ്വഭാവം എന്താ? മനസ്സ് കുരങ്ങനെ പോലെയാണ്. അതായത് എവിടെയും ഇങ്ങനെ അടങ്ങിയിരിക്കില്ല. മനസ്സ് ഇങ്ങനെ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ആ നേരം കൊണ്ട് വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ കുരങ്ങന്റെ സ്വഭാവം എന്ന് പറയുന്നത്. കുരങ്ങന്മാരെ എങ്ങനെയാ? ഒരു സ്ഥലത്ത് ഇരിക്കില്ല, അല്ലെ ഇങ്ങനെ ചാടി ചാടി നടക്കും, ഒരു കൊമ്പിൽ നിന്ന് അടുത്ത കൊമ്പിലേക്ക്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് താഴെ ഇറങ്ങും, വീണ്ടും കയറും, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് മനസ്സ്. ഈ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ എനിക്ക് പ്രയാസമാണ് എന്ന് പറയുന്നു അർജുനൻ. എങ്ങനെയുള്ള അർജുനനാ പറയുന്നത്? പണ്ട് ഗുരു പഠിപ്പിക്കുന്ന സമയത്ത് അവരൊരു പരീക്ഷണം വെച്ചു. ഗുരു പരീക്ഷിക്കാണ് ഇവരൊക്കെ എത്ര എത്തി എന്നറിയാനായിട്ട്. അങ്ങനെ എന്താ ചെയ്തു? ഒരു മരത്തിന്റെ മുകളിൽ ഒരു പക്ഷീനെ ഒരു കെട്ടിവെച്ചു. ഒരു മരത്തിന്റെ പക്ഷീനെ കെട്ടിവെച്ചു. എന്നിട്ട് എല്ലാരെയും വിളിച്ചിട്ട് പറഞ്ഞു, അതിന്റെ കണ്ണിൽ നോക്കി അമ്പെയ്യണം. അപ്പൊ ഓരോരുത്തരെ വിളിച്ചിട്ട് ചോദിക്കും, ദ്രോണരെ നിങ്ങൾ കാണുന്നുണ്ടോ, കണ്ണ് കാണുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഓരോരുത്തർ എന്ത് പറയും? ഞാൻ അവിടെ വൃക്ഷം കാണുന്നുണ്ട്, അവിടെ മരം കാണുന്നുണ്ട്, ഇല കാണുന്നുണ്ട്, അങ്ങനെ ഓരോന്ന് പറയും.
അപ്പൊ അർജുനോട് ചോദിക്കും, നീ അവിടെ എന്താ കാണുന്നത്? അപ്പൊ അർജുനൻ പറയും, ഞാൻ അവിടെ ആ പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ അത്രയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ആ അർജുനനാണ് പറയുന്നത്, ഇപ്പൊ എന്താ പറയുന്നത്? കൃഷ്ണ, മനസ്സ് ചഞ്ചലമാണ്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല. ഈ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് പറയുന്ന ഈ ധ്യാനയോഗം ഉണ്ടല്ലോ, ഇത് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു, ഇതെനിക്ക് പറ്റില്ല കൃഷ്ണ എന്ന് അർജുനൻ പറയുന്നു. അപ്പൊ ഭഗവാൻ അതിന്റെ മറുപടി പറയാണ് അർജുനന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. എന്താ പറയുന്നത് ഭഗവാൻ? ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, കൃഷ്ണൻ പറയാണ്, അർജുന, നീ പറഞ്ഞത് കറക്റ്റാണ്. ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. നീ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ അത് സാധിക്കില്ല എന്നില്ല, അത് സാധിക്കും. എങ്ങനെ സാധിക്കും? അഭ്യാസേനത്തു കൗന്ദേയ, അഭ്യാസം കൊണ്ട് നമുക്ക് അതിനെ സാധിക്കും. നീ പ്രാക്ടീസ് ചെയ്യണം. ആ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിനക്ക് അതിനെ സാധിക്കും. പിന്നെ എന്ത് വേണം? വൈരാഗ്യം, അതായത് ഭൗതികമായ ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഒന്നിനോടും അറ്റാച്ച്ഡ് ആവാതെ ഇരിക്കുക. അങ്ങനെ നിനക്ക് സാധിക്കും. അപ്പൊ നീ പറഞ്ഞത് കറക്റ്റാണ്, ഞാൻ അതിനെ എതിർക്കുന്നില്ല. കാരണം മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനെ സാധിക്കില്ല എന്ന് പറയരുത്, നിനക്ക് അതിനെ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. നിനക്ക് അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും ഈ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമാണ്. മനസ്സിനെ നിയന്ത്രിച്ചവനാണെങ്കിലോ അത് നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് മനസ്സ് പറയുന്നത് മുഴുവൻ അനുസരിക്കാൻ പാടില്ല. പിന്നെ എന്ത് വേണം? മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തണം. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തുന്നവന്, മനസ്സിനെ കീഴടക്കിയവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ അർജുനൻ ചോദിക്കാണ്, കൃഷ്ണ, ഈ അഷ്ടാംഗയോഗം വളരെ ബുദ്ധിമുട്ടാണല്ലോ. ഈ ധ്യാനയോഗം അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതായത് ഒരുപാട് വർഷങ്ങൾ വേണം ഇതിനു വേണ്ടിയിട്ട്. അപ്പൊ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യല്ലേ. ഇനി നമ്മൾ നിരന്തരം പരിശ്രമിച്ചു എന്ന് വെക്കുക. അങ്ങനെ പരിശ്രമിച്ചാലും ചിലപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വന്നെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോയാലോ, ഇനി അതല്ല ആ യോഗി മരിച്ചു പോയാലോ, കാരണം ഒരുപാട് വർഷങ്ങൾ വേണ്ടേ. അപ്പൊ ഈ പൂർണ്ണതയിൽ എത്തുന്നതിന് മുമ്പ് ആ യോഗി അങ്ങനെ മരിച്ചു പോയാലോ, അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ആ യോഗിക്ക് എന്ത് സംഭവിക്കും? അയാൾ ഇതുവരെ കുറെ കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ വെറുതെയായി പോവില്ലേ? ഇത്രയും കാലം ധ്യാനം ചെയ്തിട്ട് അതൊക്കെ വെറുതെയായി പോവില്ലേ? അയാൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ അതിന് മറുപടി പറയാണ്, പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ അങ്ങനെ പകുതിക്ക് വെച്ചിട്ട് ഈ യോഗത്തില് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരാജിതനായി, പകുതിക്ക് വെച്ചിട്ട് അയാൾ വീണുപോയി, അല്ലെങ്കിൽ അയാൾക്ക് മരണം സംഭവിച്ചു. എന്തോ കാരണം കൊണ്ട് അയാൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ യോഗിക്ക് എന്ത് സംഭവിക്കുന്ന പറയുന്നേ? അവർക്ക് അടുത്ത ജന്മം, ഇനിയുള്ള അവരുടെ ജന്മത്തില് അവര് ഈ മരിച്ചതിന് ശേഷം അവര് എവിടെ പോകും? ഉപരിലോകങ്ങളിൽ പോകും. ആ ഉപരിലോകങ്ങളിൽ പോയിട്ട് അവിടെ അനേകം സംവത്സരങ്ങൾ തന്നെ അവർക്ക് അവിടെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം. കാരണം അവര് പുണ്യാണ് ചെയ്തത് അല്ലേ. അപ്പൊ പുണ്യം ചെയ്തവർക്കുള്ള ഉപരിലോകങ്ങളിൽ പോയിട്ട് അവർക്ക് അനേക വർഷങ്ങൾ അവിടെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അവിടെ സന്തോഷമായിട്ട് സുഖമായിട്ട് അവിടെ ഒരുപാട് കാലം കഴിയാം. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്കൊരു ജന്മം ഉണ്ടാവും. അവരുടെ പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വരണം അല്ലെ. ക്ഷീണേ പുണ്യം മർത്തി ലോകം വിശന്തി. പുണ്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വരണം. അങ്ങനെ വന്നു കഴിയുമ്പോ അവര് ഏത് കുടുംബത്തിലായിരിക്കും ജനിക്കുക? അവര് നല്ല നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ വീട്ടിൽ ജനിക്കും. അതല്ലെങ്കിൽ ധനികരുടെ കുടുംബത്തിൽ ജനിക്കും. അപ്പൊ എന്താണ്? ചെറുപ്പം തൊട്ട് തന്നെ അവർക്ക് ഈ ഭക്തിയിലെ അവരെ എവിടെ വെച്ച് നിർത്തിയോ അത് അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം അവർക്ക് ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കും. ഈ നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ ഗൃഹത്തിൽ സംഭവിച്ചാൽ എന്തായിരിക്കും? അവര് ചെറുപ്പം തൊട്ട് ഭക്തിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. കാരണം അവരൊക്കെ ഭക്തരായിരിക്കും. ഒരു ഭക്തന്റെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഭക്തരാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് മക്കളും ആ ഒരു അതിലേക്ക് വരും, അല്ലെ, ഭക്തിയിലേക്ക് വരും. അപ്പൊ ആ കുടുംബത്തിൽ ജനിക്കുകയാണെങ്കിൽ അവർക്ക് ചെറുപ്പം തൊട്ട് തന്നെ ഈ ഭക്തിയില് നീരാൻ പറ്റും. അല്ലെങ്കിൽ ധനികരുടെ വീട്ടിൽ ജനിക്കും. ധനികരുടെ വീട്ടിൽ ജനിക്കുകയാണെങ്കിൽ അവർക്ക് വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന്
ഈ ഭക്തിയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാ തരത്തിലും സാഹചര്യം കിട്ടും. അതാണ്. അപ്പൊ ഈ ഭഗവാൻ പറയാണ് ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ, ഇതിൽ നഷ്ടമൊന്നും സംഭവിക്കാനില്ല. ഇതിൽ നമ്മൾ കുറച്ച് ചെയ്താൽ മതി. ഈ ഭക്തിയിൽ നമ്മൾ കുറച്ച് ചെയ്താൽ മതി. അതിന്റെ ഗുണം നമുക്ക് കിട്ടും, അടുത്ത ജന്മത്തില് കിട്ടും. നമ്മൾ എവിടെ നിർത്തിയോ അതിന്റെ ബാക്കി നമ്മൾ അടുത്ത ജന്മത്തില് ചെയ്താൽ മതി. സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയ. നമ്മള് കുറച്ച് ചെയ്താൽ മാത്രം മതി. ആ കുറച്ച് ചെയ്തതിന്റെ പുണ്യം അടുത്ത ജന്മത്തിൽ കിട്ടും. ഒരു ഉദാഹരണം പറയണെങ്കിൽ നമ്മളിപ്പോ കൃഷിയൊക്കെ ചെയ്തു, ഇവിടെ കൃഷി ചെയ്തു, നമ്മള് കുറെ നനച്ചു, കുറെ നാളൊക്കെ നോക്കി, കുറച്ച് നാൾ കഴിഞ്ഞപ്പോ നമുക്കത് നനയ്ക്കാൻ പറ്റിയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ വല്ല വെള്ളപ്പൊക്കം വന്നു, അതങ്ങനെ കുറെ നാള് വെള്ളത്തിൽ കിടന്നു, അത് എന്ത് സംഭവിക്കും? അത് ചീഞ്ഞ് നാശമായി പോകും അല്ലെ? അപ്പൊ നമ്മള് അത്രയും നാളെടുത്ത പണി മുഴുവൻ നഷ്ടായി. പക്ഷെ ഭക്തിയിൽ അങ്ങനെയല്ല. ഭക്തി നമ്മള് എവിടെ വെച്ച് നിർത്തിയോ അതിന്റെ ബാക്കി നമുക്ക് അടുത്ത ജന്മത്തില് ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മൾ ഒരു നാമം ജപിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും ആ ഒരു നാമത്തിന്റെ പുണ്യം നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നതാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ ഹരേ കൃഷ്ണ, അങ്ങനെ ഭഗവാൻ ധ്യാനയോഗത്തെ പറ്റി അർജുനന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണ് ഉള്ളത്. അതിലെ 1 തൊട്ട് 6 വരെയുള്ള അധ്യായത്തിൽ എന്താ പറയുന്നത്? ധ്യാനയോഗം. 7 തൊട്ട് 12 വരെയുള്ള അധ്യായത്തില് പറയുന്നത് 1 തൊട്ട് 6 വരെയുള്ള അധ്യായത്തിൽ പറയുന്നത് കർമ്മയോഗം. 7 തൊട്ട് 12 വരെയുള്ള അധ്യായത്തിൽ പറയുന്നത് ഭക്തിയോഗം. അല്ല, സോറി കേട്ടോ, ഹരേ കൃഷ്ണ, ഭക്തിയോഗം. പിന്നെ 13 തൊട്ട് 18 വരെയുള്ള അധ്യായത്തിൽ പറയുന്നതാണ് ജ്ഞാനയോഗം. അപ്പൊ ഭഗവാൻ ഇപ്പൊ പറഞ്ഞു, ഇനി നമ്മള് 7ാമത്തെ അധ്യായമാണ് അടുത്തത് വരുന്നത്. അപ്പൊ ആ അധ്യായം എന്താണ്? ഭക്തിയോഗം. ആ ഭക്തിയോഗത്തെ പറ്റി ഭഗവാൻ പറയാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഭഗവാൻ ഈ അധ്യായത്തിൽ തന്നെ അതിന് തുടക്കം കുറിച്ച് വെക്കുകയാണ് ഭക്തിയെ പറ്റിയിട്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഭക്തിയെ പറ്റിയിട്ടാണ്. അപ്പൊ അതിന് ഭഗവാൻ ഇപ്പൊ തന്നെ തുടക്കം കുറിച്ച് വെക്കുകയാണ്. യോഗിനാമഭി സർവേഷാം മത്കഥേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഏറ്റവും നല്ല യോഗി ആരെയാണ്? എപ്പോഴും പൂർണ്ണമായ വിശ്വാസത്തോടെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഭക്തൻ, ആ ഭക്തിയോഗി, ആ ഭക്തിയോഗിയാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് ഏറ്റവും ഉത്തമൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം അവനോട് തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു, ഓരോ യുഗത്തിലും ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ഓരോ മാർഗങ്ങൾ ഉണ്ടായിരുന്നു. സത്യയുഗത്തിൽ എന്തായിരുന്നു? ധ്യാനായിരുന്നു. കലിയുഗത്തിൽ നമുക്ക് ധ്യാനം ചെയ്യാനായിട്ട് സാധിക്കുമോ? സാധിക്കില്ല. കാരണം അതിന് അനേകം വർഷങ്ങൾ തന്നെ വേണം. പിന്നെ ത്രേതായുഗത്തിലെ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പൊ നമുക്ക് അതിന് മാത്രമുള്ള ശുദ്ധമായിട്ടുള്ള യജ്ഞം ചെയ്യുന്ന ആവശ്യമുള്ള സാമഗ്രികൾ കിട്ടാനില്ല. അതുകൊണ്ട് അതും നമുക്കിപ്പൊ പ്രാക്ടിക്കൽ അല്ല. പിന്നെ ദ്വാപര യുഗത്തിലെ വിഗ്രഹാരാധനയാണ്. എന്നാൽ കലിയുഗത്തിൽ എന്താ പറയുന്നത്? കലിയുഗത്തില് ഇതൊന്നും വേണ്ട. കലിയുഗത്തില് വളരെ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി എന്താണ്? ഹരിനാമ സങ്കീർത്തനം. അതായത് ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം മാത്രം ജപിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കാനായിട്ട് സാധിക്കും. ആരാണ് ഈ ഹരിനാമ സങ്കീർത്തനം കൊണ്ടുവന്നത്? അറിയാമോ ആർക്കെങ്കിലും? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ഹരിനാമം തന്നത്. നമുക്ക് ഈ ജപിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എങ്ങനെ, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്, അത് കാണിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണനാണ് 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത്. എവിടെയാ അവതരിച്ചത്? വെസ്റ്റ് ബംഗാളില് മായാപൂർ എന്നുള്ള സ്ഥലത്ത് അവതരിച്ചു. അദ്ദേഹത്തിന്റെ അന്നത്തെ പേര്, യഥാർത്ഥ നാമം എന്തായിരുന്നു? വിശ്വംഭര മിശ്ര എന്നാണ് അച്ഛനമ്മമാർ ഇട്ടിരുന്ന പേര്. അച്ഛന്റെ പേര് ജഗന്നാഥ് മിശ്ര, അമ്മയുടെ പേര് ശചിദേവി. അദ്ദേഹം ജനിച്ചത് ഒരു വേപ്പ് മരത്തിന്റെ കീഴിലാണ് അമ്മ പ്രസവിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ വിളിച്ചിരുന്ന പേരായിരുന്നു നിമായി. നീം ട്രീയുടെ താഴെ ജനിച്ചത് കൊണ്ട് നിമായി എന്ന പേരാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അതിന് അച്ഛൻ ചെറുപ്പത്തിൽ മരിക്കും. അതിനുശേഷം 1508 അദ്ദേഹം ഈ അച്ഛൻ മരിച്ചിട്ട് അച്ഛന്റെ ശ്രാദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഗയയിലേക്ക് പോയി
ആ സമയത്ത് വെച്ചിട്ടാണ് ഈശ്വരപുരിനെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരി. അവിടെ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹത്തിന്റെ ആ തത്വങ്ങളിലൊക്കെ അദ്ദേഹത്തിന് കൃഷ്ണനായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്തായി, അദ്ദേഹത്തിനോട് പറഞ്ഞു എനിക്ക് ദീക്ഷ വേണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിച്ച് അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചു. 48-ാമത്തെ വയസ്സില് അദ്ദേഹം 1534 ജഗന്നാഥ് ടെമ്പിള്, ജഗന്നാഥ് ബൽദേവ് സുഭദ്രാമയി ടെമ്പിൾ, ഒറീസയിലെ പുരി ടെമ്പിളിൽ അദ്ദേഹം ആ വിഗ്രഹത്തിൽ അദ്ദേഹം ലയിച്ചു ചേർന്നു. അപ്പൊ ഇദ്ദേഹം എന്തിനാ അവതരിച്ചത്? നമുക്ക് പറഞ്ഞു തരണം ഹരിനാമം എങ്ങനെ പ്രചരിപ്പിക്കണം, ഹരിനാമം എങ്ങനെ നമ്മൾ ജപിക്കണം, നമ്മൾ എങ്ങനെ ഒരു ഭക്തനാവണം, ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാന് സേവനം ചെയ്യേണ്ടത്, ആ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഇത് നമുക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തിയേവ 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 ഗതിരന്യത. എന്താ പറയുന്നത്? ഈ കലിയില്, ഈ കലികാലത്തില് നമുക്ക് ഒരു വഴിയുള്ളൂ. അതെന്താണ്? ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ, ഹരിനാമം മാത്രമേ ഉള്ളൂ. അത് കലോ നാസ്തിയേവ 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 ഗതിരന്യത, അതല്ലാതെ മറ്റൊരു വഴിയുമില്ല, മറ്റൊരു വഴിയുമില്ല, മറ്റൊരു വഴിയുമില്ല. ഈ ഹരിനാമം മാത്രമേ ഉള്ളൂ എന്നുള്ളത് വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നതാണ്. നമ്മളൊരു കാര്യം പറയുമ്പോ ഒരു 3 വട്ടം പറഞ്ഞാൽ എന്താണ്, അതിനെ നമ്മൾ ഉറപ്പിക്കുകയാണ്. ആ സത്യത്തിൽ നമ്മൾ ഉറപ്പിക്കുന്നതാണ് 3 വട്ടം പറയുന്നത്. നമ്മൾ പറയാറില്ലേ ഇത് സത്യം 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 എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഉറപ്പിച്ച് പറയാണ് ഈ കലിയുഗത്തിലെ ഈ ഹരിനാമം അല്ലാതെ നമുക്ക് വേറെ മറ്റൊരു വഴിയുമില്ല, മറ്റൊരു വഴിയുമില്ല, മറ്റൊരു വഴിയുമില്ല. ഇനി നമ്മൾ ഹരിനാമം ജപിച്ച് നമുക്ക് ഭഗവാനിലേക്ക് എത്തുകയാണെങ്കിൽ എങ്ങനെയാണ്? നമ്മൾ ലിഫ്റ്റിൽ കയറി, ആ ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ മുകളിലെത്താൻ എളുപ്പമാണ് അല്ലെ? നമ്മളൊരു സ്വിച്ച് അമർത്തിയാൽ മതി, നമ്മൾ നേരെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് എത്തും. അതാണ് ഈ നമ്മൾ ഹരിനാമം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ ഈ ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെയാണ്. ആ സ്വിച്ച് എന്താണ്? നമ്മൾ ചൊല്ലുന്ന ആ ഹരിനാമാണ് ആ സ്വിച്ച്. അപ്പൊ നമ്മള് ലിഫ്റ്റിൽ കയറി ഹരിനാമം ജപിക്കുന്ന ഒരാളാണെങ്കിൽ ലിഫ്റ്റിൽ കയറി നമുക്ക് എത്ര പെട്ടെന്ന് മുകളിൽ എത്താൻ പറ്റുമോ അതേപോലെ വളരെ പെട്ടെന്ന് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. ഇനി അതല്ല മറ്റ് കർമ്മയോഗോ ജ്ഞാനയോഗോ മറ്റു വഴികളിലൂടെ ഒക്കെ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരാണെങ്കിലോ അവർക്ക് മുകളിലേക്ക് എത്താൻ പറ്റും. എത്താൻ പറ്റില്ല പറയുന്നില്ല, എത്താൻ പറ്റും. പക്ഷെ എന്താണ്, ഒരുപാട് സമയം വേണ്ടി വരും. അത് മാത്രമല്ല ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഏതാ എളുപ്പം? ഹരിനാമം ജപിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനിലേക്ക് എത്താം. അതാണ് നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. ശീലപ്രഭുപാദര് നമുക്ക് ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, അത് കൂടാണ്ട് അനേകം ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എന്തിന്? നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ വേണ്ടി. അതായത് ഈ വേദശാസ്ത്രങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റുമോ? ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ഒരു ജന്മം കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പൊ ആ വേദങ്ങളുടെ ഒക്കെ എസൻസ് ആണ് ഏത്? ഭഗവത്ഗീത. ആ വേദങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ശീലപ്രഭുപാദർ എന്ത് ചെയ്തു? നമുക്ക് കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ തന്നു. അതില് ആ കുഞ്ഞു പുസ്തകത്തിൽ എന്താണ്? അതിൽ വലിയ തത്വങ്ങളുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കി നമുക്കത് വായിക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ജീവിച്ച് നമുക്ക് ആധ്യാത്മികതയിൽ പുരോഗതി പ്രാപിക്കാനായിട്ട് സാധിക്കും. കലിയുഗത്തിലെ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു ചൈതന്യ മഹാപ്രഭു. എന്നിട്ട് എന്ത് ചെയ്തു? ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു. ഇനി ഈ ഹരിനാമത്തെ പറ്റിയിട്ട് ഓരോ ശാസ്ത്രത്തിലെ ഓരോ തെളിവുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു റെഫറൻസ് അതാണ് പറയുന്നത്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമാനന്ദ വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. ഇപ്പൊ കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ ദൈവത്തിന്റെ പരമാനന്ദ വ്യക്തിത്വം, അതാരാ? ദൈവത്തിന്റെ പരമാനന്ദ വ്യക്തിത്വം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ വിശുദ്ധ നാമം ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ചൊല്ലണം. ഇത് എവിടെയാ പറയുന്നത്? നാരായണീയ സംഹിതയില്. ഇനി പറയുന്നത് കലിസന്ധരണ ഉപനിഷത്തിൽ പറയുന്നതാണ്. എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ വേദശാസ്ത്ര ഗ്രന്ഥങ്ങളും തെരഞ്ഞതിന് ശേഷമാണ് എന്ത് മനസ്സിലായത്? ഈ കലികാലത്തിലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമേ ശ്രേഷ്ഠമായിട്ടുള്ളൂ, ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു രീതി വേറെ ഇല്ല എന്ന് കണ്ടെത്താൻ സാധിച്ചത്. എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും തെരഞ്ഞതിന് ശേഷം അവസാനം കിട്ടിയതാണ് എന്ത്? നമ്മുടെ കലികാലത്തിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമേ ഉള്ളൂ എന്ന്. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെ കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. അപ്പൊ ഈ കലിയുഗം എങ്ങനത്തെ യുഗമാണ്? തെറ്റിന്റെ യുഗമാണ്. തെറ്റുകളും
ചീത്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ ഈ കലിയുഗത്തില്. പക്ഷെ ഈ കലിയുഗത്തിന് എന്നാലും ഒരു ഗുണമുണ്ട്. എത്ര ദോഷങ്ങൾ ഉണ്ടെങ്കിലും, ദോഷങ്ങൾ നിറഞ്ഞ യുഗമാണെങ്കിലും ഈ കലിയുഗത്തിന് ഒരു ഗുണമുണ്ട്, ഒരു നല്ല ഗുണമുണ്ട്. അതെന്താണ്? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് മുക്തമാവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ദോഷങ്ങളുടെ ഗുണമാണെങ്കിലും അതില് ഒരു ഗുണമുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മതി. പിന്നെ ഭഗവത്ഗീതയിലെ 10-ാം അധ്യായത്തില് ഭഗവാൻ പറയുന്നുണ്ട്, 25-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി, അതായത് യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ തിരുനാമ ജപത്തെ പറ്റി ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ശിഷ്യാഷ്ടകത്തിൽ പറയുന്നുണ്ട്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്യക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. ആർക്കെങ്കിലും അറിയോ ഈ ശ്ലോകം? ശിഷ്യാഷ്ടകത്തിലെ 2-ാമത്തെ ശ്ലോകം അറിയോ ആർക്കെങ്കിലും? നാംനാമകാരി ബഹുധാ നിജ സർവശക്തി തത്രാർപ്പിതാ നിയമിതാ സ്മരണേന കാല ഏതാദൃശീ തവ കൃപാ ഭഗവൻ മമാഭി ദുർദൈവമീദൃശ്യമിഹ ജനിനാനുരാഗ. ശിഷ്യാഷ്ടകം എന്ന് പറയുന്നത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ചൈതന്യ മഹാപ്രഭു എഴുതിയിട്ടുള്ള ഒരു ശിഷ്യാഷ്ടകം എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥം മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. അത് വേറെ ഒന്നും എഴുതിയിട്ടില്ല. പക്ഷെ ഈ ആ 8 അഷ്ടകൾ ആ ഇതില് അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം, അതായത് ഭക്തിക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെയാണോ അതെല്ലാം അദ്ദേഹം ഈ ശിഷ്യാഷ്ടകത്തില് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ജപത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് എന്ത് വേണം? പഞ്ചതത്വ മന്ത്രം ജപിക്കണം. ഏതാ പഞ്ചതത്വ മന്ത്രം? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഇങ്ങനെ നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കണം. ഇതിൽ പറയുന്നത് ആരൊക്കെയാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു, നമ്മൾ നടുക്ക് നിൽക്കുന്നത് ചൈതന്യ മഹാപ്രഭു. പിന്നെ ആരാണ്? ലെഫ്റ്റിൽ നിൽക്കുന്നത് നിത്യാനന്ദ പ്രഭു, ബലരാമൻ. കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോ കൂടെ ബലരാമൻ ആണ് നിത്യാനന്ദ പ്രഭു ആയിട്ട് വന്നത്. പിന്നെ അദ്വൈതാചാര്യരാണ് ബ്രഹ്മാവ്. പിന്നെ ഗദാധര പണ്ഡിറ്റ് രാധാറാണി ഗദാധര പണ്ഡിറ്റ് ആയിട്ടാണ് അവതരിച്ചത്. അതുപോലെ ശ്രീവാസ് ഠാക്കൂറായിട്ട് നാരദ മഹർഷി ശ്രീവാസ് ഠാക്കൂറായിട്ട്. അപ്പൊ ഈ 5 പേരെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് സ്മരിക്കണം. ഇവരെ സ്മരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ജപിക്കുമ്പോ എന്തെങ്കിലും തെറ്റൊക്കെ വരാല്ലേ, നമ്മൾ അറിയാതെ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ ആ തെറ്റുകളെ ഇവര് പൊറുക്കും. ആ തെറ്റുകളെ പൊറുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിച്ചതിന് ശേഷം വേണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. അതുപോലെ എങ്ങനെ ജപിക്കണം? ഉറക്കെ ജപിക്കണം. അതായത് നമ്മൾ ജപിക്കുന്നത് നമുക്ക് തന്നെ കേൾക്കണം. നമ്മൾ ജപിക്കുകയും വേണം, അതോടൊപ്പം നമ്മുടെ ചെവി കൂടെ നമ്മളത് കേൾക്കുകയും വേണം. ആ ഒരു ഉച്ചത്തിൽ വേണം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. പിന്നെ ഓരോ പേരും വ്യക്തമായിട്ട് പറയണം. ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഓരോ പേരും നമ്മൾ വ്യക്തമായിട്ട് ചൊല്ലണം. പിന്നെ ആദരവോട് കൂടി, അതുപോലെ ഭക്തിയോട് കൂടി വേണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. ഇത് ജപിക്കാനായിട്ട് നമുക്ക് ഏത് സ്ഥലത്തിരുന്നും ജപിക്കാം. ഇതിന് പ്രത്യേക നിയമങ്ങളില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ജപിക്കാം. രാത്രിയോ പകലോ ഉച്ചയ്ക്കോ എവിടെ വേണമെങ്കിലും, അതായത് ഇരുന്നിട്ട് ജപിക്കാം, നടന്നിട്ട് ജപിക്കാം. ഇനിയിപ്പൊ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിഞ്ഞിരിക്കാം. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു നിയമങ്ങളും ഇല്ല. എപ്പോ വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. ജപിച്ചാൽ മാത്രം മതി, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. നമുക്ക് എപ്പോ വേണമെങ്കിലും ചൊല്ലാം. പക്ഷെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുകയാണെങ്കിലോ അതിന് നമുക്ക് ഇരട്ടി ഗുണമാണ്. കാരണം ആ സമയത്ത് നമ്മുടെ മനസ്സിൽ വേറെ എപ്പോഴും സത്വഗുണത്തിലായിരിക്കും. മറ്റു ഗുണങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല കോൺസെൻട്രേഷൻ കിട്ടും. ഇനി ആ മന്ത്രം ജപിക്കാനായിട്ട് കുളിക്കണം നിർബന്ധമുണ്ടോ? അതില്ല. നമ്മൾ രാവിലെ എണീറ്റിട്ട് കുളിച്ചു കഴിഞ്ഞാലേ മന്ത്രം ജപിക്കാൻ പറ്റൂ അങ്ങനെയില്ല. നമുക്ക് രാവിലെ എണീറ്റിട്ട് എങ്ങനെയാണെങ്കിലും ജപിക്കാം. ഇതിനു മുമ്പ് കുളിക്കണം, ശുദ്ധാവണം അങ്ങനെയില്ല. കാരണം ഭഗവാന്റെ നാമത്തിന് അശുദ്ധിയില്ല.
പിന്നെ മഹാമന്ത്രം ചൊല്ലുന്നതിനായി നാം ചെയ്യേണ്ടത് എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അതായത് നമ്മൾ എണ്ണിക്കൊണ്ട് വേണം ജപിക്കാനായിട്ട്. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലുന്നത് നല്ലത്. നമ്മൾ ജപമാല വാങ്ങിയിട്ട് ആ ജപമാലയിൽ ഒരു ജപമാലയിൽ 108 മുത്ത് ഉണ്ടായിരിക്കും. ആ 108 മുത്തുള്ള ആ ജപമാലയിൽ നമ്മൾ എണ്ണിക്കൊണ്ട് ജപിക്കുകയാണെങ്കിൽ, അങ്ങനെ 108 മുത്തിൽ എണ്ണിക്കഴിഞ്ഞാൽ എന്തായി? ഒരു മാല. അങ്ങനെ നമ്മൾ ഇത്ര മാല അങ്ങനെ എണ്ണി ജപിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതെന്നാ പറയുന്നത്. ഇനി എന്താ പറയുന്നത്? ഡോൺസ്, അതായത് ഈ മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടാത്തതാണ് പറയുന്നത്. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അത് മാത്രം ചൊല്ലി നിർത്തരുത്. പിന്നെ എന്ത് വേണം? ഹരേ രാമ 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 ഹരേ ഹരേ അതും കൂടെ ചൊല്ലണം. അതും കൂടെ ചൊല്ലിയാൽ മാത്രമേ ആ ജപം അത് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ ഈ ജപമാലയുടെ സെന്ററിലുള്ള ഒരു മുത്തുണ്ട്. അതായത് ഒരു ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. അതുകൂട്ടെ നമ്മുടെ ജപമാല കൊണ്ടുവരും. ജപമാല കൊണ്ടുവരും. ഇവിടെ എത്ര പേരുണ്ട് ജപമാലയിൽ ജപിക്കുന്നവര്? ഹരേ കൃഷ്ണ, ഞാൻ ജപമാലയല്ല ജപിക്കുന്ന മാതാജി. രത്ന മാതാജിയാണോ? അതെ അതെ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി മാത്രമല്ലോ ജപിക്കുന്നത്? വേറെ ആരും ജപിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ, ഞാനും ഉണ്ട് മാതാജി. ഞാൻ ഇന്ദിരാജി നായർ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ജപിക്കുമ്പോ ഹരേ കൃഷ്ണ മാതാജി എപ്പോഴും നമ്മൾ ജപമാലയിൽ ജപിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ട്. അതില് ഇതാണ് കൃഷ്ണമുത്ത് എന്ന് പറയുന്നത്. സെന്ററിൽ കാണുന്ന ഈ മുത്ത്, ഇതാണ് കൃഷ്ണമുത്ത്, അതായത് മേരുമുത്ത് എന്ന് നമ്മൾ പറയും. ഈ മുത്തിന് നമ്മൾ എന്ത് ചൊല്ലണം? നമ്മൾ പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലണത്. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഈ പഞ്ചതത്വ മന്ത്രം ജപിച്ചതിന് ശേഷം നമ്മൾ ജപിക്കണം. പക്ഷെ ജപിക്കുമ്പോ നമ്മൾ ഒരിക്കലും ചൂണ്ടുവിരല് ഉപയോഗിക്കാൻ പാടില്ല. ഈ ചൂണ്ടുവിരല് അഹങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചൂണ്ടുവിരൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ സെന്ററിലെ വിരലുണ്ട്, നടുവിരല്. ആ നടുവിരലില് നമ്മൾ ഈ മാല വെച്ചിട്ട് ചൂണ്ടുവിരല് നമ്മൾ പുറത്ത് വെച്ചിട്ട് ഈ തള്ളവിരൽ കൊണ്ട് ജപിക്കണം. അത് നമ്മൾ അതിനാണ് ജപസഞ്ചി യൂസ് ചെയ്യുന്നത്. ജപസഞ്ചി ജപിക്കുമ്പോ ഈ ചൂണ്ടുവിരല് പുറത്തിടാനുള്ള ഹോൾ ഉണ്ട് അതില്. അങ്ങനെ നമ്മൾ ജപിക്കണം. അപ്പൊ എങ്ങനെ ജപിക്കണം? നമ്മുടെ അടുത്തേക്ക്, ഇപ്പൊ ഇങ്ങനെ എന്റെ അടുത്തേക്ക് വരുന്ന രീതിയിൽ, നമ്മുടെ അടുത്തേക്ക് വരുന്ന രീതിയിൽ ഈ മണികൾ നീക്കണം. അപ്പൊ ഒരു മണിയിൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാല് നമ്മുടെ ആ മണി ഫ്രണ്ടിലോട്ട് നീക്കി അടുത്ത മുത്ത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മൾ ഇങ്ങനെ ജപിച്ച് അവസാനം ഇവിടെ എത്തി ജപിച്ച് ഇവിടെ എത്തുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഇനി അടുത്ത മന്ത്രം ജപിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഈ മേരുമുത്തില് പഞ്ചതത്വ മന്ത്രം ജപിക്കണം. ഈ മുത്തില് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ പാടില്ല. വീണ്ടും നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിച്ചതിന് ശേഷം രണ്ടാമത് മാല ജപിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാൻ പാടില്ല. വീണ്ടും നമ്മൾ ബാക്കിലോട്ട് തിരിച്ചിട്ട് നമ്മൾ ഏത് മണിയിലാണോ നിർത്തിയത് ആ മണിയിൽ തന്നെ നമ്മൾ വീണ്ടും തുടങ്ങണം. അങ്ങനെ നമ്മൾക്ക് എത്ര മാല വേണമെങ്കിലും ജപിക്കാം. ഒരു മാല ജപിക്കുകയാണെങ്കിൽ ഇത് കുഴപ്പമില്ല. പക്ഷെ 2 മാലയൊക്കെ ജപിക്കുമ്പോ ഇവിടെ നിർത്തി കഴിഞ്ഞാല് വീണ്ടും നമ്മൾ അവിടെ നിന്ന് തുടങ്ങാൻ പാടില്ല. നമ്മൾ ഏത് മണിയിൽ ജപം നിർത്തിയോ അതിലേക്ക് മാല തിരിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് തുടങ്ങണം. കാരണം ഈ മേരുമുത്തിനെ നമ്മൾ ക്രോസ് ചെയ്യാൻ പാടില്ല. ഈ മുത്ത് എന്താണ്? ഈ മുത്ത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ ക്രോസ് ചെയ്യാൻ പാടില്ല. പിന്നെന്താ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ മന്ത്രം ചൊല്ലരുത്. അതുപോലെ TV, മൊബൈൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രം ചൊല്ലാൻ പാടില്ല. നമ്മൾ മാല ജപിക്കുന്ന സമയത്ത് അത് മാത്രമായിരിക്കണം ശ്രദ്ധ. ആ മാല ജപിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് TV കാണാൻ പാടില്ല. ഇനിയിപ്പോ മൊബൈലിൽ നോക്കാൻ പാടില്ല. പേപ്പർ വായിക്കുകയോ വേറെ ഒരു പണിയും ചെയ്യാതെ ജപം മാത്രം ശ്രദ്ധ കൊണ്ട് ജപിക്കണം. അല്ലാതെ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ മാല ജപിക്കുക അതിൽ കാര്യമില്ല. അത് നമ്മൾ അപരാധാണ്. ഇനി ജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് മനസമാധാനം ഉണ്ടായിരിക്കും. എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. ജപിക്കുന്ന മാതാജിമാരുണ്ടല്ലോ, അവർക്ക് അല്ലേ നമുക്ക് ജപിക്കുമ്പോ അതിന്റെ ആ സന്തോഷം കിട്ടുന്നില്ലേ മാതാജി? തീർച്ചയായിട്ടും ഒത്തിരി നമുക്ക് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. പോസിറ്റീവ് എനർജിയാണ്. കാരണം എന്താ? നമ്മൾ ജപിക്കുന്നത് ഭഗവാന്റെ നാമാണ്. ഭഗവാന്റെ നാമം ജപിക്കുന്നിടത്ത് ഭഗവാൻ തന്നെ വരും. പിന്നെ അതിന് നമുക്ക് എന്താ വേണ്ടത്? സ്ഥിരം നമ്മൾ മാല ജപിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ആനന്ദത്തിലായിരിക്കും.
നമ്മള് ഭൗതികമായി ഒന്നിനോടുള്ള അറ്റാച്ച്മെന്റ് നമുക്ക് ഓരോ ദിവസം തോറും നമുക്ക് കുറഞ്ഞു വരും. ഒന്നും ഭൗതികമായി ഒന്നിനോട് ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല. അതാണല്ലോ നമ്മുടെ അശാന്തിക്ക് ഏറ്റവും വലിയ കാരണം. ആ ഒരു ഭഗവാനോട് നമുക്ക് അറ്റാച്ച്മെന്റ് കൂടി കൂടി വരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച ഹരിനാമ സങ്കീർത്തനം